അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം 20-ാമത്തെ അധ്യായത്തിൽ 31 മുതൽ 44 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. തത്ര ഭീഷ്മോ മഹാതേജസ്താജഹാരബലേന വൈ നിർമധ്യരാജകം സർവം രഥേനൈകേന വീര്യവാൻ. സജിത്വാ പാർത്ഥിവാൻ സർവാൻ താംശ്ചാദായ മഹാരഥ. ബാഹുവീര്യേണ തേജസ്വി ഹ്യാസസാദ ഗജാഹ്വയം. മാതൃവത് ഭഗിനീവച്ച പുത്രീവച്ചിന്തയൻ കില. തിസ്ര സമാനയാമാസ കന്യകാ വാമലോചന. സത്യവത്यै നിവേദ്യാശു ദ്വിജാനാഹൂയ സത്വര. ദൈവജ്ഞാൻ വേദവിദുഷ പര്യപൃച്ഛുഭം ദിനം. കൃത്വാ വിവാഹസംഭാരം തദാ വൈ ഭ്രാതരം നിജം. വിചിത്രവീര്യം ധർമ്മിഷ്ഠം വിവാഹയതി തായദാ. തദാ ജ്യേഷ്ഠാപ്യുവാചേദം കന്യകാ ജാഹ്നവീസുതം. ലജ്ജമാനാസി താപാംഗീ തിസൃണാം ചാരുലോചന. ഗംഗാപുത്ര കുരുശ്രേഷ്ഠ ധർമ്മജ്ഞ കുലദീപക. മയാ സ്വയംവരേ ശാല്യോ വൃതോസ്തി മനസാ നൃപ. വൃതാഹം തേന രാജ്ഞാ വൈ ചിത്തേ പ്രേമസമാകുലേ. യഥായോഗ്യം കുരുഷ്വാദ്യ കുലസ്യാസ്യ പരം തപ. തേനാഹം വ്രതപൂർവാസ്മി ത്വം ച ധർമ്മഭൃതാം വര. ബലവാനസി ഗാംഗേയ യഥേച്ഛസി തഥാ കുരു.
सूत उवाच एवमुक्तस्तया तत्र कन्यया कुरुनन्दन अपृच्छद्ब्राह्मणान् वृद्धान् मातरं सचिवांस्तथा सर्वेषां मतमाज्ञाय गाङ्गेयो धर्मवित्तमा गच्छेति कन्यकां प्राह यथा रुचि वरानने विसर्जिताधसा तेन गता शाल्वनिकेतनम् उवाच तं परारोह राजानं मनसे स्फितं विनिर्मुक्तास्मि भीष्मेण त्वन्मनस्केति धर्मता आगदास्मि महाराज गृहाणाद्यकरं मम धर्मपत्नी तवात्यन्तं भवामि नृपसत्तमा चिन्तितोऽसि मया पूर्वं त्वयाहं नात्र संशयः श्रीजगदम्बिकायै नमः। सर्वत्र देवी नाम संकीर्तनं श्रीमहादेव्यै नमः। अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्रे नारायण। सर्वत्र देवी नाम संकीर्तनं श्रीजगदम्बिकायै नमः। अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्रे नारायण। ശ്രീമദ്ദേവി ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 20-ാമത്തെ അധ്യായത്തിൽ 31 മുതൽ 44 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് ഭാഷാഗാനമായി മലയാള തർജ്ജമാരൂപത്തിൽ നതോന്നതാവൃത്തത്തിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. മഹാതേജസ്വിയാം ഭീഷ്മർ അമിത പരാക്രമത്താൽ ഒറ്റരഥത്തോടെ കാശിപുരിയിലെത്തി സകല രാജാക്കളെയും പരാജയപ്പെടുത്തിനാൻ 3 കന്യകമാരെയും അപഹരിച്ചു. മഹാരഥൻ ഭീഷ്മർ പിന്നെ കന്യകമാരെയും കൊണ്ടു അതിവേഗമെത്തി ഹസ്തിനപുരത്തിങ്കൽ. മാതാസമം സഹോദരി പുത്രി സമമല്ലോ ഭീഷ്മർ 3 കന്യകമാരെയും കൊണ്ടുവന്നതും. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. സത്യവതിയെയും കണ്ടു ദൈവജ്ഞരാം വിപ്രരോടായി ശുഭമായ മുഹൂർത്തത്തെ ചോദിച്ചുവല്ലോ. ധർമ്മിഷ്ഠനാം വിചിത്രവീര്യനെ കൊണ്ടു അവരെയും വിവാഹം കഴിപ്പിക്കുവാൻ ഒരുങ്ങുന്നേരം 3 പേരിൽ മൂത്തവളാം നീലക്കണ്ണുള്ള സുന്ദരി ലജ്ജയോടെ ഭീഷ്മരോടു ഏവം പറഞ്ഞു. കുരുശ്രേഷ്ഠ കുലദീപമായ ഭവാനറിയുക ശാൽവരാജനെ മനസ ഞാനും വരിച്ചു. പ്രേമത്തോടെ അദ്ദേഹവും എന്നെ മനസാവരിച്ചു. ഈ സമയം വേണ്ട പോലെ ചെയ്യുക ഭവാൻ. മുമ്പേ തന്നെ വരിക്കപ്പെട്ടവളല്ലോ ഞാനും പിന്നെ ധർമ്മജ്ഞരിൽ ഭവാനേറെ ശ്രേഷ്ഠനുമല്ലോ. ബലവാനാമങ്ങു തന്നെ
ഇക്കാര്യത്തിൽ വേണ്ട പോലെ തീരുമാനമെടുക്കുക ധർമാനുസാരം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂതൻ പറഞ്ഞു, ഇതു കേട്ട ഭീഷ്മർ ശ്രേഷ്ഠ വിപ്രരോടും വൃദ്ധരോടും അമ്മയോടും മന്ത്രിമാരോടും ആലോചിച്ചു. അഭിപ്രായം കേട്ട ശേഷം ഭീഷ്മർ അവളോടു ചൊല്ലി, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ തിരിച്ചു പോകാം. ഭീഷ്മവാണി കേട്ട അവൾ ശാല്വന്റെ രാജ്യത്തിലെത്തി തന്റെ മോഹം രാജാവിനെ അറിയിച്ചല്ലോ. അങ്ങയിൽ മനസ്സു നീയ എന്നെ ഭീഷ്മർ വിട്ടയച്ചു. അങ്ങു തന്നെ എന്റെ പാണി ഗ്രഹിച്ചിടണേ. അവിടുത്തെ ധർമ്മപത്നിയായി ഞാനും കഴിഞ്ഞിടാം. പണ്ടു തന്നെ പരസ്പരം സ്മരിക്കുന്നോർ നാം. അവിടുത്തെ ധർമ്മപത്നിയായി ഞാനും കഴിഞ്ഞിടാം. പണ്ടു തന്നെ പരസ്പരം സ്മരിക്കുന്നോർ നാം. അമ്മേ ദേവി മഹാമായേ, അമ്മേ ലക്ഷ്മി മഹാമായേ, അമ്മേ ഭദ്രേ മഹാമായേ, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികെ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു നാമാംബികേ. അമ്മയെ അറിയാൻ എന്ന ദേവി ഭാഗവത ജ്ഞാനയജ്ഞം ഇന്ന് 104 ദിവസത്തിലേക്ക് എത്തുമ്പോൾ പതിവ് പോലെ നാം ആദ്യം ഭാഗങ്ങൾ പാരായണം ചെയ്തു. പിന്നീട് അതേ ഭാഗങ്ങളെ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നതാവൃത്തത്തിൽ ഭാഷാഗാനമായി പാടി സമർപ്പിച്ചു. ഇനി ആ 31 മുതൽ 44 കൂടിയുള്ള ശ്ലോകങ്ങളെ അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഇവിടെ പറയുന്നു, ഗംഗാപുത്രനായിരിക്കുന്ന സാക്ഷാൽ ശന്തനുവിൻ്റെ പുത്രനായിരിക്കുന്ന ഭീഷ്മര്, മഹാതേജസ്വിയായ പരാക്രമശാലിയായ തത്ര ഭീഷ്മോ മഹാസ്തേജസ്താജഹാര ബലേന വൈ നിർമ്മധ്യരാജകം സർവം രഥേനൈകേന വീര്യവാൻ. ഭീഷ്മർ ഒറ്റ രഥത്തിൽ, കൂടെ ആരുമില്ല, ഒറ്റയ്ക്ക് പോയി സകല രാജാക്കന്മാരെയും നിർമ്മധ്യരാജകം സർവം എല്ലാവരെയും പരാജയപ്പെടുത്തി 3 കന്യകമാരെ, കാശിരാജാവിൻ്റെ മക്കളായിരിക്കുന്ന 3 കന്യകമാരെ അപഹരിച്ചു. നമ്മൾ മഹാഭാരതത്തിൽ കേട്ടിട്ടുണ്ട്. അംബ, അംബിക, അംബാലിക എന്നാണ് ഈ 3 പേരുടെ പേര്. സ ജിത്വാ പാർത്ഥിവാൻ സർവാൻ താംശ്ചാദായ മഹാരഥ.
ബാഹുവീര്യേണ തേജസ്വി ഹ്യാസസാദ ഗജാഹ്വയം. മഹാരഥനായിരിക്കുന്ന തേജസ്വിയായിരിക്കുന്ന ഭീഷ്മര് സകല രാജാക്കന്മാരെയും തോൽപ്പിച്ചു, കയ്യൂക്കുകൊണ്ട് ജയിച്ചു. അതേപോലെ തന്നെ ബാഹുവീര്യേണ തൻ്റെ കയ്യൂക്കുകൊണ്ട് ജയിച്ചു. ആ കന്യകമാരെയും കൊണ്ട് ഗജാഹ്വയം ആ ഹസ്തിനപുരിയിലേക്ക് എത്തിച്ചേർന്നു. ആര്? ഭീഷ്മര്. അംബ, അംബിക, അംബാലിക. അവരെ എങ്ങനെ കണ്ടു? മാതൃവത് ഭഗിനീ വച്ച പുത്രീവച്ചിന്തയൻ കില. അമ്മയെപ്പോലെ, സഹോദരിയെപ്പോലെ, മകളെപ്പോലെ. ഒരിക്കലും ഒരു ഭോഗലാലസതയോടുകൂടി ഭീഷ്മർ കണ്ടില്ല എന്ന് കൂടി കാണിക്കുകയാണ്. മാതാവിനെ പോലെ, സഹോദരിയെപ്പോലെ, മകളെപ്പോലെ. ആ സുന്ദരിമാരായിരിക്കുന്ന തിസ്ര സമാനയാമാസ കന്യക വാമലോചന, അതിസുന്ദരികളായിരിക്കുന്ന നീണ്ടിടംപെട്ട കണ്ണുകളോടുകൂടി ആ 3 പെൺകുട്ടികളെയും ഭീഷ്മര് ഹസ്തിനപുരിയിലേക്ക് കൊണ്ടുവന്നു. സത്യവത്യൈ നിവേദ്യാശു. ആദ്യം തന്നെ പറഞ്ഞു? ആ സത്യവതിയുടെ അടുത്ത് പോയി വിവരം പറഞ്ഞു. പിന്നെ അതിനുശേഷം ദ്വിജാനാഹൂയ സത്വര, വളരെ വേഗത്തിൽ ദൈവജ്ഞന്മാരെയൊക്കെ വിളിച്ചു. ബ്രാഹ്മണരെ, ദൈവജ്ഞാൻ, വേദവിദുഷ, വേദ വിശാരദന്മാരായിരിക്കുന്ന ദൈവജ്ഞന്മാരെയും ബ്രാഹ്മണരെയൊക്കെ വിളിച്ചിട്ട് പര്യപൃച്ഛ ശുഭം ദിനം, ഏറ്റവും ശുഭമായിരിക്കുന്ന ദിനം ഏതാണ്? വിവാഹത്തിന് മുഹൂർത്തം നിശ്ചയിച്ചു. ഇതിനു വേണ്ടിയിട്ടാ? തൻ്റെ സഹോദരനായിരിക്കുന്ന വിചിത്രവീരനെ കൊണ്ട് ഇവരെ വിവാഹം കഴിപ്പിക്കാൻ. ധർമ്മിഷ്ഠനായ തൻ്റെ അനുജനായ ഭ്രാതരം നിജം ആ വിചിത്രവീര്യനെ കൊണ്ട് അവരെ വിവാഹം ചെയ്യിക്കാൻ വേണ്ട ഓരോരോ നടപടികൾ ആരംഭിച്ചു. ഈ സമയത്ത് തഥാ ജ്യേഷ്ഠാപ്യുവാചേതം കന്യകാ ജാഹ്നവീസുതം. ജാഹ്നവീസുതൻ ആരത്? ഗംഗാപുത്രൻ ഭീഷ്മര്. ഭീഷ്മരുടെ അടുത്ത് ഈ കൊണ്ടുവന്ന 3 പെൺകുട്ടികളിൽ ജ്യേഷ്ഠയായിരിക്കുന്ന അംബ എന്ന പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു എന്നാണ്. ലജ്ജമാനാസിതാപാംഗി തിസൃണാം ചാരുലോചന. നീലക്കണ്ണുകളോടുകൂടി കടമിഴിയോടുകൂടിയിരിക്കുന്ന ആ അംബ ലജ്ജയോടുകൂടി ആ ഗംഗേന്റെ അടുത്ത്, ഭീഷ്മരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. എന്താ? ഗംഗാപുത്ര, ഹേ ഗംഗാപുത്ര, കുരുശ്രേഷ്ഠ ധർമ്മജ്ഞ കുലദീപക. അങ്ങ് ധർമ്മജ്ഞനാണ്, കുരുവംശത്തിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. ഈ കുലത്തിന് ദീപം പോലെ, ഇതിനെ വെണ്ട പോലെ പ്രകാശമാനമാക്കിക്കൊണ്ടിരിക്കുന്നു അവിടുന്ന്. ഹേ ഗംഗാപുത്ര, അവിടുന്ന് സ്വയംവര ഒരു കാര്യം മനസ്സിലാക്കൂ. അവിടുന്ന് എന്നെ തട്ടിക്കൊണ്ടുപോകുന്നു. പക്ഷേ മയാ സ്വയംവരേ ശാല്യോ വൃതോസ്തി മനസാ നൃപ. ഞാൻ സ്വയംവരത്തിൽ വെച്ച് മനസ്സുകൊണ്ട് ശാല്വരാജാവിനെ വരിച്ചു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് വൃതാഹം തേന രാജ്ഞാവൈ ചിത്തേ പ്രേമസമാകുലേ. അതേപോലെ തന്നെ പ്രേമപൂർണമായിരിക്കുന്ന മനസ്സോടുകൂടി ആ രാജാവ് എന്നെയും വരിച്ചു കഴിഞ്ഞു. യഥായോഗ്യം കുരുഷ്വാദ്യ കുലസ്യാസ്യ പരന്തപ. അതുകൊണ്ട് ഹേ പരന്തപ, ശത്രുക്കൾക്ക് ആ താപത്തെ ഉണ്ടാക്കുന്നവനെ, ഈ കുലത്തിൻ്റെ യോഗ്യതയനുസരിച്ച് യഥായോഗ്യം ഇപ്പോൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യൂ, അങ്ങ് തീരുമാനിക്കൂ. ഞാൻ ആ ശാല്വരാജാവിനെ മോഹിച്ചുപോയി, മനസ്സാ വരിച്ചുപോയി. തേനാഹം വൃതപൂർവാസ്മി ത്വം ച ധർമ്മഭൃതാം വരാം. മുമ്പേ തന്നെ വരിക്കപ്പെട്ടവളാണ് ഞാൻ. ധർമ്മജ്ഞന്മാരിൽ അങ്ങ് ഏറ്റവും ശ്രേഷ്ഠനുമാണ്. ബലവാനസി ഗാംഗേയ, ഹേ ഗംഗാപുത്ര ഗാംഗേയ, അങ്ങ് ബലവാനുമാണ്. യഥേച്ഛസി തഥാ കുരു. അപ്പോൾ അങ്ങ് എന്താണോ അങ്ങയുടെ ഉള്ളിൽ ഇപ്പം തോന്നുന്നത് അതനുസരിച്ച് ചെയ്യൂ, ഇഷ്ടം പോലെ ചെയ്യൂ. സൂതം പറയുകയാണ് ഇത് കേട്ടപ്പോൾ, ഏവമുക്തസ്തയാ തത്ര കന്യയാ കുരുനന്ദന അപൃച്ഛൽ ബ്രാഹ്മണാൻ വൃദ്ധാൻ മാതരം സജീവാംസ്തഥ. ഈ അംബ, മുത്തവളായിരിക്കുന്ന അംബ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭീഷ്മർ എന്തു ചെയ്തു? നമുക്ക് കാണിച്ചു തരികയാണ്. സ്വയമേവ തീരുമാനം എടുക്കല്ല ചെയ്തത്, മറിച്ച് ബ്രാഹ്മണരോട്, വൃദ്ധരോട്, അമ്മയോട്, അതേപോലെ തന്നെ തനിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ, ഉപദേശങ്ങളൊക്കെ തരുന്ന മന്ത്രിമാരുടെ അടുത്തും ആലോചിച്ചു. എന്നിട്ടോ സർവേഷാം മതമാജ്ഞായ, എല്ലാവരുടെയും അഭിപ്രായം, മതം എന്ന് വെച്ചാൽ അഭിപ്രായമാണ്. മതത്തെ അറിഞ്ഞതിനു ശേഷം ഗാംഗേയോ ധർമ്മവിത്തമ, ധർമ്മവിത്തമനായിരിക്കുന്ന, ധർമ്മശ്രേഷ്ഠനായിരിക്കുന്ന, ധർമാത്മാവായിരിക്കുന്ന ഗംഗാപുത്രൻ ഭീഷ്മര്
ഗച്ഛേതി കന്യകാംബ്രാഹ യഥാരുചി വരാനനെ. ഹേ സുന്ദരി, നിന്റെ ആഗ്രഹം എന്താണോ, യഥാരുചി അത് അനുസരിച്ച് ഗച്ഛേതി പൊക്കോളൂ. നിന്റെ ആഗ്രഹം അനുസരിച്ച് ശാല്വരാജാവിൻ്റെ അടുത്തേക്ക് പോവുകയാണ് വേണ്ടതെങ്കിൽ നീ പൊക്കോളൂ, നിന്നെ ഞാൻ തടയുന്നില്ല. വിസർജിതാധ സാതേന ഗതാ ശാല്വനികേതനം ഉവാച തം വരാരോഹ രാജാനം മനസേപ്സിതം. ഭീഷ്മര് പറഞ്ഞയച്ചപ്പോൾ ആ പെൺകുട്ടി ശാല്വരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. കുലീനയായ വരാരോഹ രാജാനം മനസേപ്സിതം ഉവാച, തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ആ രാജാവിനെ അറിയിച്ചു. വിനിർമുക്താസ്മി ഭീഷ്മേണ ത്വന്മനസ്കേതി ധർമ്മത. അങ്ങയിൽ മനസ്സുറപ്പിച്ചവളാണ്, അങ്ങയെ മനസ്സാ വരിച്ചവളാണ് എന്നറിഞ്ഞ ഭീഷ്മര്, ധർമ്മബോധം നിറഞ്ഞ അദ്ദേഹം എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. ആഗതാസ്മി മഹാരാജ, ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നേക്കാണ്. ഗൃഹാണാദ്യ കരമ്മമ, എൻ്റെ പാണിഗ്രഹണം ചെയ്യണേ, എൻ്റെ കൈ പിടിക്കണേ എന്ന് പറയുന്നു. ധർമ്മപത്നി തവാത്യന്തം ഭവാമി നൃപസത്തമ. ഞാൻ ഹേ മഹാരാജാവേ, നൃപന്മാരിൽ ശ്രേഷ്ഠനായിരിക്കുന്ന അങ്ങയുടെ ധർമ്മപത്നിയായി ഞാൻ ഇരുന്നു കൊള്ളാം. പണ്ടേ തന്നെ ചിന്തിതോസി മയാപൂർവം ത്വയാഹം ന അത്ര സംശയ. ഞാൻ അങ്ങയെ പണ്ടു മുതലേ സ്മരിക്കുന്നുണ്ട്, അങ്ങ് എന്നെയും ഇതേപോലെ മനസ്സിൽ സ്മരിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് എന്നെ വിവാഹം കഴിക്കൂ. ഞാൻ അങ്ങയെ മനസ്സാ വരിച്ചു കഴിഞ്ഞതാണ്. അങ്ങയ്ക്കും എന്നോട് വല്ലാത്ത സ്നേഹമാണ്. ഈ കാര്യം ഞാൻ ധർമാത്മാവായിരിക്കുന്ന ഭീഷ്മരെ അറിയിച്ചപ്പോൾ ഭീഷ്മരെ എല്ലാവരുമായി കൂടിയാലോചിച്ച് എൻ്റെ ആഗ്രഹ സാഫല്യത്തിന് അങ്ങയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചേക്കാണ്. അതുകൊണ്ട് അങ്ങ് എൻ്റെ കൈപിടിച്ച് എന്നെ അങ്ങയുടെ ധർമ്മപത്നിയാക്കണേ എന്ന് ആ അംബ എന്ന കാശി പുത്രി, കാശി രാജാവിൻ്റെ പുത്രി പറയുന്നു. അതിന് ശാല്വൻ്റെ മറുപടി ഒക്കെയാണ് നമുക്കിനി നാളെ കേൾക്കാനുള്ളത്. ഇപ്പോൾ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഈ അക്ഷര പുഷ്പാഞ്ജലി സമർപ്പിക്കുന്നു. എല്ലാവരെയും ജഗദംബിക അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.